ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് സൂരജ്. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ന്യൂക്ക് സോഫ്റ്റ്വെയറിൽ ഇങ്ങനെ ഒരു ക്ലീനപ്പ് വീഡിയോ ചെയ്യാമെന്നാണ്. ആദ്യം നമുക്ക് നമ്മുടെ ഫയൽസ് ഏതാണോ അത് നമുക്ക് ന്യൂക്കിലേക്ക് ഡ്രാഗ് ചെയ്തിടാം. അതിനുശേഷം നമ്മൾ പ്രൊജക്റ്റ് സെറ്റിംഗ്സിൽ പോയിട്ട് റെസല്യൂഷൻ ചേഞ്ച് ചെയ്യുക. 2K കിടക്കുന്നുണ്ടാവുക, നമ്മളത് മാറ്റി നമ്മുടെ റെസല്യൂഷൻ ഏതാണോ അത് ഏറ്റവും താഴെ തന്നെ കാണാവുന്നതാണ്, അത് സെലക്ട് ചെയ്യുക. ക്ലീനപ്പ് ചെയ്യാൻ രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്ന് റോട്ടോ പെയിൻറ് വഴി നമുക്ക് ക്ലീനപ്പ് ചെയ്യാം, പിന്നെ ഫോട്ടോഷോപ്പ് വഴി നമുക്ക് ക്ലീനപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഫോട്ടോഷോപ്പ് വഴിയാണ് ക്ലീനപ്പ് ചെയ്യുന്നത്. ആയതിനാൽ എനിക്കിതിൻ്റെ ഫസ്റ്റ് ഫ്രെയിം ഞാനിപ്പോൾ എൻ്റർ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇമേജ് റെൻഡർ ആയിട്ടുണ്ട്. നമുക്കിനി ഫോട്ടോഷോപ്പ് ഓപ്പൺ ചെയ്യാം. ഫോട്ടോഷോപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ കോൺസ്റ്റാം ടൂൾ ഉപയോഗിച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഇമേജ് ബ്ലഡ് എല്ലാം റിമൂവ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സേവ് ചെയ്യാം. ഞാൻ നോക്കിലേക്ക് ഇനി തിരിച്ചു വരികയാണ്. നോക്ക് ഓപ്പൺ ചെയ്യുക. ആദ്യം ഒരു പ്ലാനറ്റ് ട്രാക്കർ ആഡ് ചെയ്യുക. അതിനുശേഷം വൺ ഞെക്കിയാൽ നമുക്ക് വ്യൂവർ കാണാവുന്നതാണ്. ഫസ്റ്റ് ഫ്രെയിം ക്ലിക്ക് ചെയ്ത് നമുക്ക് വേണ്ട ഭാഗം ഏതാണോ അത് സെലക്ട് ചെയ്യുക. പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ട്രാക്ക് ആകുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ട്രാക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നമുക്ക് ഇതിൽ കറൻറ്റ് റെഫറൻസ് ഫ്രെയിം വേണം. ആയതുകൊണ്ട് തന്നെ സെറ്റ് കറൻറ്റ് ഫ്രെയിം ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒരു 10 സെക്കൻഡ് ഒന്ന് ലോഡാവും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി നമ്മൾ കോർണർ പിൻ 2D ക്ലിക്ക് ചെയ്യുക. നമുക്കിനി നോഡ് ഗ്രാഫിൽ തിരിച്ചു വരാം. നമ്മുടെ ട്രാക്ക് ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം ഒരു ടോട്ടോ നോഡ് ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ട ഭാഗം ഏതാണോ അത് വീണ്ടും സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ റോട്ടോ മുമ്പ് ചെയ്ത ഭാഗത്ത് തന്നെ വീണ്ടും നമ്മൾ സെലക്ട് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഈ മാർക്ക് ഭാഗം മാറാൻ വേണ്ടി ഒരു ജസ്റ്റ് ഒന്ന് പ്രീമൾട്ട് നോഡ് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്തെന്നാൽ റോട്ടോ നോഡ് സെലക്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫെതർ നോഡൊന്ന് വലിച്ച് അത് താഴേക്ക് വലിച്ചാൽ ജസ്റ്റ് ഒന്ന് ഫെതർ ആവുന്നതാണ്. എല്ലാം സെലക്ട് ചെയ്ത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് താഴേക്ക് വലിക്കുക. ഇപ്പോൾ നമ്മുടെ വീഡിയോ ഒരുവിധം ശരിയായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നാൽ ഒരു റീഫോർമാറ്റ് ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്കിനി റെൻഡർ ചെയ്യാവുന്നതാണ്. റൈറ്റ് നോഡ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് ഭാഗമാണോ വേണ്ടത് ആ ഭാഗം സെലക്ട് ചെയ്യുക. ഞാൻ PNG ഫോർമാറ്റിലാണ് റെൻഡർ ചെയ്യുന്നത്. Thank you.
ഇപ്പോൾ നമുക്ക് റെൻഡർ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആൽഫ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. നമ്മുടെ ഇത് ഫുൾ ആൽഫ അല്ല, ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ ആൽഫ ആയിട്ട് വേണം ലഭിക്കാൻ. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു ഷഫിൾ കോപ്പി നോട്ട് ആഡ് ചെയ്യുക. ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ വൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഫുൾ ആൽഫ ലഭിക്കുന്നത് കാണാം. ഇനി നമുക്ക് റെൻഡർ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ റെൻഡർ ചെയ്യുന്നത് പി എൻ ജി ഫോർമാറ്റിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോട്ട് എം ഒ ഫോർമാറ്റിൽ റെൻഡർ ചെയ്യാവുന്നതാണ്. ഞാൻ പി എൻ ജി ഫോർമാറ്റിൽ റെൻഡർ ചെയ്യുന്നത് എന്തുകൊണ്ടെന്നാൽ ചില സമയങ്ങളിൽ നൂക്കിൽ എറർ വരാറുണ്ട്. അതായതിനാൽ ഞാൻ പി എൻ ജി ഫോർമാറ്റിൽ റെൻഡർ ചെയ്തതിന് ശേഷം പ്രീമിയർ പ്രോയിൽ പോയി സീക്വൻസ് ആയിട്ട് ഒന്നുകൂടി റെൻഡർ ചെയ്താണ് ഞാൻ ഈ വീഡിയോ റെഡിയാക്കുന്നത്. കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.